ഫാമിലൊക്കെ പോകുമ്പോൾ എപ്പോഴും നമുക്ക് പറ്റുന്നതാണ്. നമ്മളൊരു ചെടി വാങ്ങാൻ വേണ്ടി മാത്രം പോയാലും അവസാനം തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവും. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ അട്രാക്ട് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കോഴിയാണ്. രാവിലെ ചാണകം മേടിക്കാൻ വന്നതിന്, പക്ഷേ ഇത് മുള്ളം കോഴിയാണ്. ഇതിൻ്റെ ഒരു പൂവൻ കോഴിയെ കിട്ടി. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ വേഗം മേടിച്ചു. ഇതിന് 40 ദിറംസാണ്. ഇത് പൂവൻ കോഴി മാത്രമേ ഇവർ വിൽക്കത്തുള്ളൂ, പെടക്കോഴിയൊന്നും വിൽക്കത്തില്ല. പിന്നെ മുട്ടയൊക്കെ വിൽക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വളർത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ വളർത്താൻ വേണ്ടി മേടിച്ചതാണ്. എന്തുവാണ്